നഗരമെന്ന വിഷയത്തിൽ പ്രശസ്ത കവി പി ഭാസ്കരമാഷ് എഴുതിയ ഈ വീഥി ഈ നഗരവീഥി എന്ന കവിത. പുറകോട്ടും മുന്നോട്ടും സ്വേച്ഛയാ ഗതി മാറും പുഴയായിട്ടൊഴുകുന്നു രാജവീഥി. ചെറു ചെറു നുരകളാ മനുജന്മാരൊത്തുചേർന്നുയരുന്ന തിരകളായി പരിണമിക്കെ പകലിരവിങ്ങോട്ടുമിങ്ങോട്ടും അവ പാഞ്ഞിട്ടലറിയിടും കടലാണീ നഗരവീഥി. ഇരുവശം വളരുന്ന ഹരിത തൃണാങ്കുരപ്പുരികങ്ങൾ ദിനവും വടിച്ചിറക്കി കരികൊണ്ടും പാന്ധർതൻ കാലിലെ കീൽ കൊണ്ടും കരിമഷിയെഴുതി വികൃതമാക്കി അഴകിൻ്റെ പ്രേതമായി മരുവുമിത്തെരുവീഥിയൊരു വെറും വേശ്യയീ നഗരവീഥി. തെരുതെരെ സന്ധ്യയിൽ പലവർണ്ണ ദീപങ്ങൾ തെളിയുന്ന ഹാരങ്ങൾ മാറിൽ ചാർത്തി ഇരുളിൻ്റെ ഇഴകളാം പുരികുഴൽ ചുരുളുകളിരുവശം കെട്ടഴിഞ്ഞൂർന്നിടുമ്പോൾ പകലവനാകട്ടെ പനിമതിയാകട്ടെ പതിവുകാരാനും വന്നുവെങ്കിൽ ഇരവിൻ്റെ 4-5 സ്വർണ്ണ നാണ്യങ്ങളോ പുലരിതൻ തൂവെള്ളിക്കൂമ്പാരമോ ഗഗനത്തിൽ കണ്ടെങ്കിലെന്തിനും തയ്യാറാം ഗണികയായി മാറുമീ മുഖ്യവീഥി. കമനിയാമിവളല്ലോ നീലരക്തത്തിൻ്റെ ധമനി, ദാരിദ്ര്യ നിണാർബുദം തൻ പരമാണുജാലം പരന്നിടുമ്പോൾ കള്ളപ്പണമായ ചെന്നിണം കുത്തിവച്ചും നരകാഗ്നിയിൽ വേവും നരരാശിതന്നായുസ്സനുദിനം നീട്ടുന്നിതിന്നഗരം. കിലുകിലെ കീശയിൽ നാണ്യം കിലുങ്ങിയാൽ എളിയവനാവട്ടെ വമ്പനാട്ടെ കതകും തുറന്നിട്ടവരെ ക്ഷണിക്കുന്ന കടകൾ തൻ ദല്ലാളി രാജവീഥി. അനുദിനം ഭ്രാന്തെടുത്തങ്ങോട്ടുമിങ്ങോട്ടും അലറിക്കൊണ്ടോടുന്ന വാഹനങ്ങൾ കലിതുള്ളി കൽപ്പിക്കെ തർപ്പണം ചെയ്യുവാൻ തലയറ്റു വീഴുന്ന ജീവിതങ്ങൾ. തരുണരും വൃദ്ധരും കൊച്ചു ശിശുക്കളും കുരുതിയായി അർപ്പിക്കും ജീവരക്തം. ഇടയിൽ കുടിച്ചാലും ദാഹം ശമിക്കാത്ത രുധിരരക്ഷസാണീ നഗരവീഥി. ഇടയിൽ കുടിച്ചാലും ദാഹം ശമിക്കാത്ത രുധിരരക്ഷസാണീ നഗരവീഥി. കരളലിവില്ലാത്ത കൺപീലി നനയാത്ത മൃദുലതയറിയാത്ത രാജവീഥി. കരളലിവില്ലാത്ത കൺപീലി നനയാത്ത മൃദുലതയറിയാത്ത രാജവീഥി.